സത്തുമണി സത്തുമണി എന്തിരുത്തോടത് പിന്നെ കുഞ്ഞു കുഞ്ഞി ഇതെന്ത് പിരുകത്തൊക്കെ അയക്കണേ ഒരു ഏഷ്യന് ചെക്കൻ വന്നിട്ടുണ്ട്. ഏഷ്യന് ചെക്കൻ ഒറ്റോടോ അടെ ചുണ്ടടിയേ കിടക്കുകയാണെടാ സിംബോ. ഒരാളുടെ ഇരുത്തം കണ്ടില്ലേ? കുശുംബേ കുശുംബാണ് ചെക്കന് അല്ലേ സിംബ? ഒരാൾ ഇരിക്കണം നോക്കച്ച്. ചാരി ഇരിക്കുക ഒരു കസേര മേടിച്ചാലാ? അവനെ കുശുമ്പളകൾ നോക്ക. അവിടെ നോക്ക് സിംബ. ബാ വാടാ സിംബക്കുട്ടി. സിംബേ സിംബേ വാ ഓടി വാ വാ. പൊന്നെ ഇത് പൊന്നെ അച്ഛന് നോക്കുക. അർഷനക്കണ്ട പേടിച്ച് വന്നിരിക്കുകയാണ്. കണ്ട കണ്ട ഇവിടെ ഒരാൾ ഇരുന്ന ആ ഇരുത്ത അങ്ങനെ തന്നെ അല്ലടാ ശിബ ശെമ്പ് അൻ്റെ ശിമ്പ് ശിമ്പുമ ശിമ്പുമ. ഇത് നോക്ക് ഇസ്തിരി ഇടാൻ ഞാൻ നിൽക്ക്. നിന്നെ നോക്ക് നോക്ക്. ഒരുമാ ഒരിയോ ഒരിയോ. അച്ഛൻ തന്ന ചോദിക്കടാ. ചുടോ എൻ്റെ ചുണ്ടടി മോനാണ്. എൻ്റെ ചുണ്ടടി മോൻ നമ്മുടെ പൊന്നാണ്. നമ്മുടെ പൊന്ന് നമ്മുടെ സ്വത്തുമണിയാണ്. സ്വത്തുമണി അടി ചുണ്ടിരി കുട്ടിയാണ്. ചുണ്ടിരി കുട്ടി പോ കുശുമ്പം നോക്കണല്ല. എനിക്കാടില്ലേ ഞാനുണ്ട്. ഞാൻ കുശുമ്പം നായർ ഒരു വീട്ടിനെ 4 വീടാക്കി വെക്കും. കുഞ്ഞെ കുറ്റുമണി കുറ്റുമണി. ശരി നിനക്ക് ഞാൻ തടയിട്ടാലോ. മയങ്ങിപ്പോയി കുട്ടി. അച്ഛൻ കണ്ണടിക്കണോ വിളിക്കടാവനെ. ചുണ്ടിരിയെ നിന്നെ നീ അവനെ മൈൻഡ് വെക്കുള്ള. അതാണ് കണ്ണടിച്ചിട്ട്. കണ്ട കണ്ണ പൊന്നെ ഇടുപ്പ് വേദനിക്കില്ല ഇങ്ങനെ ഇരുന്നിട്ട്. ഉമ്മാനെ ചാരി ഇരിക്കുക എന്ത് സുഖല്ലേ? ആ അല്ലടി. അവിടെ കൊണ്ട് ഇസ്ത്രീയുടെ നിന്നെ പൊടിയിൽ മണ്ണിലൊക്കെ പോയി കിടന്നിട്ട് കണ്ടില്ല. മേത്ത് എപ്പം നോക്കിയാൽ അഴുക്കാൻ. ദിവസം കുളിപ്പിക്കാനും പറ്റില്ല. കുട്ടി മയങ്ങിപ്പോയി. കുട്ടി മയങ്ങിപ്പോയി. എൻ്റെ കുട്ടി കുഞ്ഞിക്കുട്ടി ശുണ്ടിരി കുട്ടി. ആവൂ കടിക്കില്ലടോ കടിക്കില്ലടോ. കടിച്ച ഞാനുണ്ടല്ലോ നിന്നെ സൂപ്പാക്കുന്നു. അത്രയ്ക്ക് വളവാ. കടിക്കോ? വാ ഇങ്ങോട്ട് വാ കടിക്കാൻ വാ. ഇല്ല ഇല്ല കച്ചില്ല കച്ചില്ല. നോക്ക് നോക്ക് അടിക്ക. കടിക്കല്ലടാ. ഡാ എന്തിനാ കടിക്കണ്? എന്തിനാ കടിക്ക? നോക്ക് ഞാനില്ലപ്പാ നിന്റെ കടി വാങ്ങിക്കാം. പോർന്ന് സ്വത്ത് കന്നോളൂ. സ്വത്ത് കന്നോളി ഇട്ടാ മപ്പ് വരാം. അപ്പ കടിക്കും. അപ്പ കടിക്കോ? ഓ വേണ്ടടാ പൊന്നെ കടിക്കില്ലടാ. അമ്മക്ക് വേദനിക്കണോ? വേണ്ടട സ്വത്തേ നമ്മുടെ പൊന്നല്ലടാ. ഇന്ന് കോഴിക്കാലി വെച്ച് തരാം കേട്ടാ. ഒന്നല്ലേ ഫുള്ള് കഴിച്ചിട്ട് അവിടെ പോയി ഛർദ്ദിച്ച് വെച്ചിരിക്കണ്ട. വയറ് നിറഞ്ഞാലും അത് നിർത്തില്ല. എന്തിനാണ് വാലിങ്ങനെ ആട്ടുന്നത്? അച്ഛനെ നോക്കിയിട്ട് എന്നെ കടിക്കും.
ഇത് പുലിയാണോ പുലി? എന്നെ കടിച്ചിട്ട് ഞാനല്ലേ കടന്ന് കരയേണ്ടത് വേദനിച്ചിട്ട്. നീ എന്തിനു കരയാണ്? നിന്റെ 2 പല്ല് ഞാൻ പറിച്ചെടുക്കട്ടെ? തലയാണ്ട് തീർച്ച വെച്ചിരിക്കുന്നു. നോക്കൂ എൻ്റെ കവറ് ഇവിടെ പണി ഇവിടെ വച്ച കേസ്തിരി ഇട്ടവ. വരുമ വാടി ഇവിടെ പൊന്നു വേടി. ഞാൻ കിടക്ക, നിങ്ങൾ തടയെ തരി വാലാട്ടോ.